ഹായ് ഹലോ ഗുഡ് ഈവനിങ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു ചാലഞ്ചായിട്ടാണ് കേട്ടോ. ചാലഞ്ച് എന്താണെന്ന് ഞാൻ പറയാം. അതെനിക്ക് തിന്നാൻ പറ്റാത്ത സാധനം ആയതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒഴിവായി. ഫസ്റ്റ് നമുക്ക് പണിഷ്മെൻറ്റിൻ്റെ സാധനങ്ങൾ എന്താണെന്ന് നോക്കാട്ടെ. നമ്മളിതാ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഈ നാരങ്ങ ചവച്ചരച്ച് തിന്നണം കേട്ടോ. തോറ്റ് കഴിഞ്ഞാൽ ജയിച്ചാലോ ഒരു ഫുൾ വാനില ഐസ്ക്രീം, വലിയ ഫാമിലി ഡപ്പ. വലുതൊന്നുമല്ല, ചെറുതാണ്. ഇനി നമുക്ക് എന്താ തിന്നേണ്ട സാധനം എന്ന് നോക്കാം. തിന്നേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് ചാലഞ്ചായിട്ടൊന്നുമല്ല, ഇവരിതൊരു എന്താ പറയുക മത്സരമായിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, വത്തക്ക അല്ല, നമ്മളിത് തണ്ണിമത്തൻ എന്ന് പറയും, ഇവരിത് വത്തക്ക എന്ന് പറയും. ഇതും പപ്പായയും. ഇത് ഏറ്റവും വേഗത്തിൽ തിന്ന് തീർക്കണം. അതാട്ടോ ചാലഞ്ച്. ടൈമൊന്നുമില്ല ഗൈസ്. നല്ല വത്തക്ക മധുരമൊന്നും ഇല്ലാത്ത വത്തക്ക. പക്ഷെ പപ്പായ നമ്മുടെ സ്വന്തം വളപ്പിലുണ്ടായ അടിപൊളി പപ്പായ, നല്ല മധുരമുള്ള പപ്പായ കേട്ടോ. ചേച്ചിക്ക് തിന്നാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ചേച്ചി ഇല്ലാത്തില്ലെങ്കിൽ പപ്പായ കഴിക്കണ്ടേ വിചാരിച്ചിട്ട് ചേച്ചി ഇല്ലാത്തത്. അല്ലെങ്കിൽ ചാലഞ്ചിനൊന്നും വെക്കില്ല, അങ്ങനെ ഒറ്റടിക്ക് തിന്നിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ചാലഞ്ചിലേക്ക് കടന്നു ഗൈസ്. അടക്കണ്ട. എന്താക്കിയെന്ന് ഇവിടെ രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്തുട്ടാ. ഈ മനുഷ്യൻ എന്നെ കുളിപ്പിച്ചു കേട്ടോ വത്തക്കയില്. ഈ ഗ്രഹണി പിടിച്ച കുട്ടികൾ ചക്ക കൂട്ടാൻ കണ്ട പോലെ എന്നൊക്കെ ഒരു പഴഞ്ചൊല്ലില്ലേ, അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പകുതി തുപ്പി കളഞ്ഞിന്. സ്വന്തം തന്നെ തിന്നണത്, എന്നിട്ടാണ് ഇത്ര ആക്രാന്താവും. വാങ്ങില്ല. ഈ പണ്ടാരങ്ങള് ഇനി തൊലിയാ മനുഷ്യ, ഇനി അതിൽ കൂടുതൽ തിന്നണ്ട. എൻ്റെ ചേട്ടൻ എവിടെ ജയിച്ചിരിക്കുകയാണ്. ഇനി സെക്കൻഡ് ആരെന്ന് നോക്കാം നമുക്ക്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കടുത്ത പോരാട്ടത്തിലാണ്. തിന്ന് തീർക്കുന്നേ ഉള്ളു. രണ്ടാണ് നീറ്റാത്, അത് നീറ്റുന്നായിട്ടാ ഗൈസ്. കഴിഞ്ഞു. മതി ബത്തക്ക പാങ്ങില്ല കേട്ടോ. അതന്നെയല്ലേ ഇപ്പൊ അമ്മയും പറഞ്ഞത്. ഞാൻ തോറ്റുപോയി ഫ്രണ്ട്സ്. എന്റെ ബത്തക്ക ഓൾഡ് ഗൈസ്. അപ്പൊ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും ആര് ജയിച്ച ആര് തോറ്റത്. ഞാൻ എല്ലാവർക്കും മുന്നേ എനിക്ക് തിന്നാൻ പറ്റില്ല ഗൈസ്, ഉള്ള കാര്യം കേക്കൂല. നമുക്ക് കുട്ടന് ഐസ്ക്രീം കൊടുക്കാം. കുട്ടന് മാത്രല്ല കേട്ടോ, ഞങ്ങളും പിടിച്ചു വെച്ച തിന്നു. ഐസ്ക്രീം ഓപ്പൺ ചെയ്യണം. ഐസ്ക്രീം ഓപ്പൺ ചെയ്യണം. ഞങ്ങൾ നല്ലൊരു സ്പെഷ്യൽ ഐസ്ക്രീം ആണല്ലോ. ഐസ്ക്രീം ഇനി നമുക്ക് പണിഷ്മെന്റ് ആയി നാരങ്ങ കൊടുക്കാം. ചവയ്ക്കുന്ന എക്സ്പ്രഷൻ നോക്കാം. അത് പൗസാക്കി വെച്ച് കുജൊക്കെ തിന്നോ നല്ലത് ഗൈസ്. ഇത്ര നല്ല മധുരമുള്ള പപ്പങ്കായും പിന്നെ മധുരമില്ലാത്ത അനിമത്തെ കഴിച്ചു. പക്ഷെ എന്നാൽ രണ്ടും കഴിച്ചത്. ഇത് അതൊന്നും ആയിട്ട് ബന്ധമില്ലാത്ത സാരം. കുട്ടേട്ടാ പകുതി കഴിക്കോ? നല്ല നാരങ്ങ ഇങ്ങനെ വായിലിറങ്ങ മതിയേ.
ടാസ്ക് തന്നെ. ടാസ്കിൽ മാറ്റമൊന്നുമില്ല. ഗൈസ് ഒന്ന് നമ്മുടെ കുട്ടണ്ണന്ന് കാണിച്ചു കൊടുക്കും. ക്ഷീണായിട്ട് നിൽക്കണത് കാഞ്ചനയിലെ എല്ലാ നവരസങ്ങളും ഈ നവരസങ്ങൾ എന്നൊക്കെ കേട്ടിട്ടില്ല, അതിലുള്ള എല്ലാ രസങ്ങളും രാഗി കുഞ്ഞു നോക്ക് ആവാഹിക്കുന്നുണ്ട്. ഇതില്ല അതില്ല ഒരിക്കലും ചമക്കണം. ആ കളർ പോന്നമ്മേ, ഒരിക്കലും ചമക്കണം. മതിയാ മതിയാ ചവക്ക് ചവക്ക്. ആൾ തന്നെയാണ് ഈ ഡിസിഷൻ എടുത്തത്, അത് ആൾക്ക് തന്നെ തിരിച്ചു കിട്ടി. മതി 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 മതി, ഇനിയിപ്പോ വെറുതെ ആളെ കൊണ്ട് ഛർദിപ്പിക്കണ്ട. എന്ത് മുത്തിയമ്മ എടുക്കുന്ന പോലെ നിൽക്കുന്നു. എന്താ നിക്കാത്തത്?